ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു പ്രശ്നമാണ് തുമ്മൽ. ജീവിതത്തിൽ തുമ്മൽ മാറാത്ത ഒരു അലർജിയായി മാറിയ ഒരുപാട് ആളുകൾ നമുക്ക് മുമ്പിലുണ്ട്. ഭക്ഷണം കഴിക്കാനിരുന്നാൽ തുമ്മൽ തുടങ്ങും, പിന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. അല്പം തലയിലേക്ക് വെള്ളം കൊണ്ട പിന്നെ തുമ്മൽ തുടങ്ങും. അത്തരക്കാർ. ചില ഭക്ഷണം കഴിച്ചാൽ തുമ്മൽ തുടങ്ങും, പിന്നെ നിൽക്കൂല. ചില ആളുകൾക്ക് അല്പം പൊടി മൂക്കിലേക്ക് കയറിയ പിന്നെ തുമ്മൽ തുടങ്ങുന്നത് നിൽക്കൂല. ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങളിലായി ഒരുപാട് ആളുകളെ കാണാം തുമ്മിക്കൊണ്ടിരിക്കുക. ആ തുമ്മിക്കഴിയുമ്പോൾ തന്നെ ഒരു മനുഷ്യൻ നല്ല ക്ഷീണിതനാകും. അപ്പൊ അതെങ്ങനെ മാറ്റാമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ഏറ്റവും നല്ല ഒരു എണ്ണയുടെ പ്രയോഗമാണ് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിർബന്ധമായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഉടൻ ലഭിക്കുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് എന്ന് പറയുന്നത് 1/2 ലിറ്റർ നല്ല വെളിച്ചെണ്ണ എടുക്കുക. നല്ല വെളിച്ചെണ്ണ 1/2 ലിറ്റർ എടുത്ത് അതോടൊപ്പം 1/2 ലിറ്റർ വെളിച്ചെണ്ണയിലേക്ക് ഒരു 300 മില്ലി തുളസിയുടെ നീരാണ് വേണ്ടത്. നല്ല കറുത്ത തുളസിയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് ഇടിച്ചു പിഴിഞ്ഞോ അരച്ചെടുത്തോ അതിന്റെ നീര് നല്ല പോലെ എടുക്കുക. അത് അരച്ച് അങ്ങനെ ഉപയോഗിച്ചാലും പ്രശ്നമില്ല. അപ്പൊ തുളസിയുടെ 300 മില്ലി നീരും അതോടൊപ്പം വേണ്ടത് ഒരു 50 ഗ്രാം കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം പൊടിച്ചുപയോഗിക്കലാണ് ഇവിടെ നല്ലത്, അല്ലെങ്കിൽ ചതച്ചുപയോഗിക്കുക. അപ്പോ 1/2 ലിറ്റർ എണ്ണയിലേക്ക് 300 മില്ലി തുളസി നീരും അതോടൊപ്പം 50 ഗ്രാം കരിഞ്ജീരകവും, ഇത് മൂന്നും ഉപയോഗിച്ച് ചെറിയ ചൂടിൽ ഈ വെളിച്ചെണ്ണയും ഈ 300 മില്ലി തുളസി നീരും ഈ 50 ഗ്രാം കരിഞ്ജീരകവും പൊടിയും ഇട്ട് ചെറിയ തീയിൽ നല്ലതുപോലെ കാച്ചെടുക്കുക. പെട്ടെന്ന് ചൂടാക്കി പെട്ടെന്ന് കാച്ചെടുക്കുന്ന രീതി ഒരിക്കലും പ്രയോജനമല്ല. ചെറിയ ചൂടിൽ ഒരുപാട് സമയമെടുത്ത് ഇളക്കി കൊടുത്ത് നല്ല ഉഷാറായിട്ട് കാച്ചി എണ്ണയുടെ കളറൊക്കെ നല്ല മണം വരുന്ന രീതിയിൽ മാറിയ ശേഷം നല്ല ഉഷാറായി കാച്ചിയെടുക്കുക. ഏകദേശം ഒരു 1.5 മണിക്കൂർ എല്ലാം നല്ല ഉഷാറായി ഇളക്കി കൊടുത്ത് കാച്ചിയെടുക്കുക. ഈ എണ്ണ നല്ല തണുത്തതിന് ശേഷം എല്ലാ ദിവസവും അതിരാവിലെ തലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞ് 1 മണിക്കൂറോളം എണ്ണ തലയിലിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഇങ്ങനെ എല്ലാ ദിവസവും ഈ എണ്ണ ഉപയോഗിച്ചുകൊണ്ട് തലയിലിട്ട് കുളിക്കാൻ തയ്യാറായാൽ തലയിൽ നിന്നിറങ്ങുന്ന നീര് കുറഞ്ഞ് നമുക്ക് ഇത്തരം തുമ്മൽ അലർജികൾ പരിപൂർണമായി മാറ്റിയെടുക്കാൻ ഏറ്റവും അമൂല്യമായ ഒരു മരുന്നാണ് ഇപ്പോൾ നിങ്ങളോട് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. പോരാത്തതിന് മറ്റെന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിന് താഴെ കമന്റ് ചെയ്യാം. കഴിയുന്നത് പോലെ എല്ലാ ദിവസങ്ങളിലായി ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം സംശയങ്ങൾ അത് ചോദിക്കുക. ഈ ഇൻഫർമേഷൻ എല്ലാ ആളുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇതൊരു പരിഹാരമാകട്ടെ. ഹെൽത്തിയായ ഒരുപാട് നല്ല ടിപ്സുകളുമായി ഈ ചാനലിൽ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പ്രധാനമായിട്ട് ഈ ചാനൽ നഷ്ടപ്പെട്ടാൽ നമ്മുടെ ബന്ധം തുടർത്തുന്നതിനായി സെക്കൻഡറി ചാനൽ തുടങ്ങിയവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലിങ്ക് താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. നിർബന്ധമായിട്ടും എല്ലാ ആളുകളും, ഇത് കാണുന്ന എല്ലാ ആളുകളും ആ ലിങ്കിൽ പോയി ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബന്ധം തുടർത്തുക. ഓക്കെ, ഒരുപാട് ഹെൽത്തിയായ ഇത്തരം നല്ല അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.